പ്രപഞ്ച സൃഷ്ടിയിലും മനുഷ്യൻ്റെ സൃഷ്ടിയിലും പരിശുദ്ധാത്മാവിന് അതിപ്രധാനമായ ഒരു പങ്കാണുള്ളത്. ഏകദേശം 20,000 കോടി ഗാലക്സികൾ ഉൾക്കൊള്ളുന്നതാണ് അതിബൃഹത്വം സങ്കീർണവുമായ ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്നതും താങ്ങി നിർത്തുന്നതുമായ ശക്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മശക്തിയാണ്. മനുഷ്യനെ രൂപപ്പെടുത്തി അവനിൽ നിശ്വസിച്ചുകൊണ്ട് മനുഷ്യനെ ജീവനുള്ളതാക്കി തീർത്തതും ഇതേ പരിശുദ്ധാത്മശക്തിയാണ്. ഭൂമിയിലെ പൂഴി കൊണ്ട് നിർമ്മിച്ച മനുഷ്യനിൽ നിന്നും ജഡത്തെ കീഴ്പ്പെടുത്തി ആത്മാവിൻ്റെ ശക്തിയാൽ നയിക്കപ്പെട്ട് എന്നേക്കും ജീവിച്ചിരിക്കുന്ന അമർത്യനായ മനുഷ്യനായി തീരാനാണ് ദൈവം തൻ്റെ ആത്മാവിനെ അവന് നൽകിയത്. ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ദൈവം മനുഷ്യന് തൻ്റെ ശക്തിക്ക് സദൃശ്യമായ ശക്തി നൽകി. അങ്ങനെ യഥാർത്ഥ ദൈവമക്കളായിരിക്കാൻ ദൈവം മനുഷ്യനെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചു. എന്നാൽ ആദിമുതൽ നുണയനായിരുന്ന സാത്താൻ്റെ വാക്കുകേട്ട് കൽപ്പന ലംഘിച്ചതുവഴി ദൈവാത്മാവിനെ മനുഷ്യൻ നഷ്ടപ്പെടുത്തി. അങ്ങനെ പറുദീസയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. പറുദീസയിൽ നിന്നും പുറത്താക്കപ്പെട്ട് ജഡത്തിൻ്റെ ആധിപത്യത്തിലേക്ക് നയിക്കപ്പെട്ട മനുഷ്യനെ സാത്താനെ കീഴ്പ്പെടുത്തി തിരിച്ചു വരാൻ ഭൂമിയിലേക്ക് ദൈവം അയച്ചു. ദൈവമക്കളെ രക്ഷിച്ച് തിരികെ കൊണ്ടുപോകാനുള്ള ദൈവീക രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി ദൈവപുത്രൻ തൻ്റെ ആദ്യ വരവ് പൂർത്തിയാക്കി പുനരുദ്ധാനം ചെയ്തു പോയതിനു ശേഷം ദൈവം പരിശുദ്ധാത്മാവിനെ അയച്ചു. പാപം ചെയ്യുക വഴി ദൈവത്തിൻ്റെ മരണമില്ലായ്മയുടെ സാദൃശ്യം തന്നെയായ ദൈവമഹത്വത്തിന് ദൈവമക്കൾ അയോഗ്യരായിത്തീർന്നു. മരണമില്ലായ്മയായ ഈ ദൈവമഹത്വത്തിൽ പങ്കുചേരുന്നതിന് ദൈവമക്കൾക്ക് അവകാശമുണ്ട്. ഈ അവകാശം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിനുള്ള അച്ചാരമായി ഉറപ്പായി ദൈവം മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകി. ഈ അവകാശം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നത് പുത്രൻ തൻ്റെ രണ്ടാമത്തെ വരവിൽ വീണ്ടും പരിശുദ്ധാത്മാവിനെ നൽകുന്ന ദ്വിതീയ പെന്തക്കുസ്തയിലൂടെയാണ്. അങ്ങനെയാണ് ദൈവമക്കൾ ദൈവീക സ്വഭാവത്തിലേക്ക് അഥവാ മരണമില്ലായ്മയിലേക്ക് രൂപാന്തരപ്പെടുന്നത്. അതുകൊണ്ടാണ് അവസാന കാലത്ത് വെളിപ്പെടുത്താനായി തയ്യാറാക്കിയിരിക്കുന്ന രക്ഷയായ വീണ്ടും വരുന്ന ദൈവപുത്രൻ ഇമ്മാനുവേലിനു വേണ്ടി ദൈവശക്തിയായ പരിശുദ്ധാത്മാവിനാൽ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടുന്നത്.